അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. മക്കൾ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവൻ തന്ന മക്കളെ ചിലപ്പോൾ അള്ളാഹു വളരെ ചെറുപ്പത്തിൽ തന്നെ അവനിലേക്ക് വിളിക്കുകയും ചെയ്യും. എന്നാൽ മാതാപിതാക്കൾ ഇത്തരം അവസ്ഥയിൽ വളരെയധികം ക്ഷമ പാലിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും താങ്ങാനാവാത്ത അവസ്ഥയാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിച്ചാൽ സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു അവന് നൽകും. പുറമേ ഈ മക്കൾ നരകത്തിൽ നിന്നും ഒരു മറയായി അവനു വേണ്ടി മാറുകയും ചെയ്യും. അതെ, ഈ ഒരു കൂട്ടം മക്കളുടെ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് അവിടുത്തെ മക്കളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഒരു മുസ്ലിം സഹോദരൻ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയും അവിടുത്തെ അവസ്ഥാവിശേഷങ്ങളും അദ്ദേഹം തുറന്നു കാണിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അസ്സലാമു അലൈക്കും. ഈ കാണുന്ന ചെറിയ ചെറിയ കുട്ടി ഖബറുകൾ കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ സ്വർഗപ്പൂന്തോപ്പ്. കണ്ടില്ലേ, നമ്മളെ കോടമ്പുഴ പള്ളിയിലെ സ്വർഗപ്പൂന്തോപ്പാണ് ഈ ഏരിയ. അപ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങനെ വന്നാൽ ചെറിയൊരു കുട്ടി ഖബറ് കാണാം, കുഞ്ഞി ഖബറ്. അധികം ആൾക്കാർ കാണാത്തൊരു സംഗതിയാണ്, ചെറിയ കുട്ടി ഖബറ് കണ്ടിട്ട് നിങ്ങൾ ഇതിലെ കുഞ്ഞി ഖബറ് കേട്ടോ. കുട്ടി ഖബറാണിത്. ഒരു 10 മാസം പ്രസവിച്ച് 10 ദിവസം കഴിഞ്ഞ കുട്ടീൻ്റെ ഖബറാണിത്. ഇതാണ് സ്വർഗപ്പൂന്തോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ഭാഗം നല്ല കുറേ കുഞ്ഞി ഖബറുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടി ഖബറുകൾ ഒരുപാടെണ്ണമുണ്ട്. ഇതിൻ്റെ മയ്യത്ത് ഇപ്പോൾ കൊണ്ടുവരും. ഇപ്പോൾ നിങ്ങൾ കണ്ടു നിങ്ങൾ ചെറിയ കുഞ്ഞി ഖബറ് ജന്നാത്തിൽ ഫിർദൗസിൽ ആ കുട്ടിയുടെ കൂടെ നമ്മളെല്ലാവരെയും പടച്ചിറപ്പ് ഉൾപ്പെടുത്തിട്ട്. അതുപോലെ ഒരുപാട് ഖബറുകളുണ്ട്, കുട്ടി ഖബർ കുറേ മറയുന്നിട്ടുണ്ട്. അവർ സ്വർഗപ്പൂന്തോപ്പാണ് ആ ഭാഗം, നമ്മളെ കോടമ്പേ പള്ളീൻ്റെ ഒരു വശം, ഒരു സൈഡ്. അപ്പം ഇപ്പോൾ ഈ വരാൻ പോണ കുട്ടി പിന്നെ 10 മാസം തികഞ്ഞ് പ്രസവിച്ച് 10 ദിവസമായ കുട്ടിയാണ്. പടച്ചിറപ്പ് ആ കുട്ടീൻ്റെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആ കുട്ടിക്ക് നിസ്കാരം കഫൻ ചെയ്ത് കുളിപ്പിക്കൽ നിർബന്ധമാണ്. അപ്പോൾ അധികം ആൾക്കാർക്ക് ചില സംശയങ്ങളുണ്ടാവും കുട്ടികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞ കുട്ടി, 4 മാസത്തിന് ശേഷം കഴിഞ്ഞ് പ്രസവിക്കണ ഒരു കുട്ടീനെ ജീവനോടെ പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിപ്പിക്കലും കഫൻ ചെയ്യലും കുളിപ്പിക്കലും നിസ്കരിക്കലും നിർബന്ധമാണ്, 4 മാസം കഴിഞ്ഞതിന് ശേഷമുള്ളത്. അതേ സ്ഥാനത്ത് 4 മാസം കഴിഞ്ഞതിന് ശേഷം 6 മാസമായാലും ജീവനില്ലാതെ പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ജീവനില്ലാത്ത കുട്ടിയാണെങ്കിൽ നിസ്കാരം എന്തില്ല, നിർബന്ധമില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് ജീവനുണ്ടെങ്കിൽ നിസ്കാരം നിർബന്ധമാണ്, കുളിപ്പിച്ച് കഫൻ ചെയ്യലും നിർബന്ധമാണ്. അപ്പോൾ ഈ ചില കാര്യങ്ങൾ കുട്ടികളൊക്കെ ചില കാര്യങ്ങൾക്ക് ചില ആൾക്കാർക്ക് ചില സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഒരു സംശയമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ മുസല്ലി ഫർള ഹാദൽ മയ്യത്ത് അർബാ തക്ബീറാത് ഇല്ലാഹി തആല എന്ന് നിയത്ത് വെച്ചതിന് ശേഷം ഫാത്തിഹ ഓതി നബീൻ്റെ മേൽ സലാത്ത് ചൊല്ലി 3-ാമത്തെ തക്ബീറിൽ നമ്മൾ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ട്, അള്ളാഹു അഫിർലുഹു വറഹംഹു ആഫൻഹു ആഫിഹി എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന കുട്ടികൾക്ക്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഉള്ളത് വേറെ തന്നെയാണ്, വലിയ ആൾക്കാർക്കുള്ളതല്ല. കുട്ടികൾക്ക്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന വേറെ തന്നെയാണ്. അള്ളാഹുമ അഫുർ ലഹു അള്ളാഹുമ അജിയലുഹു ഫർത്തല്ലി അബവൈഹി വ സലഫൻ വ ദുഹ്റൻ വ ഇലത്തൻ വ ഇഖ്തിബാറൻ വ ഷഫീഹൻ വ സഖൽബിഹി മാവാസീനഹുമ അഫ്രിഹ് സബ്റൻ അലാ കുലൂബിഹിമ വല തഫ്തിൻഹുമ ബഅദുഹു വല തഹ്രിംഹുമ അജ്റുഹു എന്നാണ് ചൊല്ലേണ്ടത്. അതായത് രണ്ടും രണ്ടും മാറ്റാണ്. നല്ലോണം ഒന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അധികം ആൾക്കാർക്കും ഇത് അറിയൂല, ഒന്ന് പഠിച്ചു വെക്കുക. മയ്യത്ത് കുട്ടികൾക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന വേറെ തന്നെയാണ്, അപ്പോൾ വലിയ ആൾക്കാർക്കുള്ള പ്രാർത്ഥന അല്ല. അള്ളാഹുമ്മ അഫുർ ലഹു ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ വലിയ ആൾക്കാർക്കാണെങ്കിൽ അള്ളാഹുമ അഫുർ ലഹു വറഹംഹു വഅഫൻഹു വഅഫിഹി വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു വഅസ്ലഹു ബിൽമാഇ വസൽജി വൽബർദി എന്നുള്ള പ്രാർത്ഥനയാണ്. കുട്ടികൾക്കുള്ളത് വേറെ തന്നെയാണ്. 3-ാമത്തെ തക്ബീറിൽ അള്ളാഹുമ അഫുർ ലഹു അള്ളാഹുമ അജ്അൽഹു ഫർത്തല്ലി അബവൈഹി വസലഫൻ വദുഹ്റൻ വഇലത്തൻ വഇഖ്തിബാറൻ വഷഫീഹൻ വസഖൽബിഹി മവാസീനഹുമ അഫ്രിഹ് സബ്റൻ അലാ കുലൂബിഹിമ വല തഹ്തിൻഹുമ ബഅദുഹു വല തഹ്രിംഹുമ അജ്റുഹു. അത് കഴിഞ്ഞ ശേഷം 4-ാമത്തെ തക്ബീറിൽ അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റുഹു വല തഹ്തിന ബഅദുഹു വഅഫിർ ലനാ വലഹു റബ്ബന ആതിന ഫിൽ ദുനിയ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ. അതാണ് ചൊല്ലേണ്ടത്. നല്ലോണം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അത് പഠിക്കുക. പഠിക്കൽ നിർബന്ധമാണ്. നിശ്ചില്ലെങ്കിൽ അല്ലാഹുമ്മ അഫിർ ലഹു വറഹ്മുഹു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഒരാൾ അവസാനത്തെ നിസ്കാരം
വേറെയില്ല, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിസ്കാരം നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അത് നിശ്ചയമില്ലെങ്കിൽ നമ്മളൊരു വസ്തുവിന് പറ്റാത്തൊരു മനുഷ്യനുണ്ടാവുക. ഒരു വസ്തുവിന് പറഞ്ഞാൽ ഒരു വസ്തുവിന് പറ്റില്ല, ഭൂമിക്ക് അവന് ആവശ്യമില്ലാന്ന്. അപ്പോൾ സ്വന്തം ഉപ്പാണെങ്കിലും ഉമ്മാണെങ്കിലും മരണം എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ സ്വന്തം ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മയത്ത് നിസ്കരിക്കാൻ മക്കളല്ലാത്ത വേറെ ആരും അർഹനല്ല. അഥവാ അത് നിശ്ചയമില്ലെങ്കിലേ മറ്റുള്ള ആളെ ഏൽപ്പിക്കൽ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു 10 രൂപേൻ്റെ പുസ്തകം ഉണ്ടെങ്കിൽ അത് എവിടെയും ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന കേസുകളുള്ളൂ. സ്വന്തം ഉമ്മയും ഉപ്പിയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആളെ ബാക്കിൽ നിന്നിട്ട് നമുക്കതൊന്നും ചെല്ലാതെ നിശ്ചയില്ലാതെ നമ്മൾ നിസ്കരിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പോൾ ഇങ്ങനത്തെ ഈ മയ്യത്തിസ്കാരത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം വ്യക്തമാക്കി പഠിക്കുക. ഏത് സമയത്തും മരണം, എപ്പോഴും ഏത് സമയത്തും മരണം നമ്മളെ കൂടെ ഉണ്ടാവും. ആരാ മരിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ മയ്യത്തിസ്കാരത്തിന് പറ്റിയുള്ള കാര്യങ്ങൾ, മയത്തിന് മുമ്പുള്ള പ്രാർത്ഥന, ഇതൊക്കെ കറക്റ്റാക്കി പഠിച്ചു വെക്കുക. എന്നാൽ ആരെ മുന്നിലും നമുക്ക് എന്ത് ചെയ്യാം, സ്വന്തം കുടുംബത്തിൽ ആര് മരിച്ചാലും നമുക്ക് ധൈര്യത്തിൽ ഞാൻ ഇമാം വെക്കാൻ, ഞാൻ നിസ്കരിച്ചോളാം, ഞാൻ ചെയ്യാം എന്ന് പറയുക നമുക്ക് ധൈര്യത്തിൽ. അതുമല്ല, ഒരു മനുഷ്യന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവസാനം കൊടുക്കാൻ കഴിയ മനുഷ്യനുള്ള നിസ്കാരമാണ്. അത് നിസ്കരിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ എന്തിനാ പറ്റുക? ഒരു വസ്തുവിനും അവനെ പറ്റൂല. സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും ഇത്രയും കാലം പോറ്റി വളർത്തി ജീവിതത്തിലെല്ലാ സൗഭാഗ്യങ്ങളൊക്കെ നൽകിയിട്ട് ആ ഉമ്മയും ഉപ്പയും മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താപ്പം ചെയ്യുക? നിസ്കരിക്കാൻ നമുക്ക് അറിയില്ലെങ്കിൽ അപ്പോൾ അവനവൻ്റെ മക്കൾ, വേണ്ടപ്പെട്ട ആളുകൾ, ഉമ്മയും വാപ്പയും ആരും മരിച്ചാലും സ്വന്തം മക്കൾ നിൽക്കുക. അതിന് പറ്റാത്തുണ്ടെങ്കിലാണ് എന്ത് ചെയ്യുക, പിന്നെ മറ്റുള്ള ആളെ ഏൽപ്പിക്കൽ. അങ്ങനെ ഏൽപ്പിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, പഠിക്കൽ നിർബന്ധമാണ്, പഠിക്കന്നെ വേണം. അപ്പോൾ ഈ കുട്ടികളെ ഈ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇതിങ്ങനെയാണ് കുട്ടികൾക്കുള്ള പ്രാർത്ഥന, വേറെ തന്നെയാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. അള്ളാഹു അഫുർലഹു അള്ളാഹു അജ്ലഹു ഫർത്തല്ലി അബവൈഹി വ സലഫൻ വ ദുഹ്റൻ വ ഇലത്തൻ വ ഇഖ്തിബാറൻ വ ഷഫീഹൻ വ സഖൽ ബിഹി മാസീനഹുമ അഫ്രിയ സബ്റൻ അലാ കുലൂബിഹിമ വല തഹ്തിനുമ ബഅദുഹു വല തഹ്രിംഹുമ അജ്റുഹു എന്നാണ് ചൊല്ലേണ്ടത്. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളെല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ എത്തിച്ച്, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഈ സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ തന്നെ എത്തിക്കാൻ കഴിയുള്ളൂ. പടച്ചറബ് ഇവിടെ ഒരു മരണപ്പെട്ട എല്ലാവരുടെയും തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അവർക്കെല്ലാം കബറുടെ സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കട്ടെ. ജന്നത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും. Oh.